നമസ്കാരം. സ്റ്റാർ ബേർഡ് വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വെള്ളപ്പൊക്ക ദുരിതത്തിന് ആശ്വാസമേകാൻ സർക്കാരിന്റെ ഊർജിത പരിശ്രമം മുന്നോട്ട്. ശ്രീകണ്ഠപുരത്തെ വെള്ളപ്പൊക്ക ദുരിതം പരിഹരിക്കാനും KCയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ധാരണ. മാലിന്യ നിർമ്മാർജ്ജന പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കും. കർക്കിടക വാവിന് ആത്മാക്കൾക്ക് ശാന്തിയേകാൻ പയ്യാമ്പലത്ത് ബലിതർപ്പണവുമായി വിശ്വാസികളുടെ പ്രവാഹം. പള്ളിമുറ്റത്ത് വിദേശമദ്യം വിൽപ്പന നടത്തിയ വ്യക്തി പിടിയിൽ. പൂപ്പറമ്പ് പള്ളിക്ക് മുന്നിലായിരുന്നു സംഭവം. വാർത്തകൾ വിശദമായി. വെള്ളപ്പൊക്ക ദുരിതത്തെ വിലയിരുത്തുന്നതിനായി മുനിസിപ്പൽ ഹാളിൽ അവലോകന യോഗം നടന്നു. MLA KC ജോസഫിന്റെയും നഗരസഭാ ചെയർമാന്റെയും നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പ്രതിനിധികളും വ്യാപാര വ്യവസായി പ്രതിനിധികളും സംബന്ധിച്ചു. കനത്ത മഴയെ തുടർന്ന് ശ്രീകണ്ഠപുരം പട്ടണത്തിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പൽ ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും വ്യാപാരികളുടെയും പ്രതിനിധികളും സംബന്ധിച്ചു. നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ MLAയും പങ്കെടുത്തു. ശ്രീകണ്ഠപുരത്ത് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചത് വ്യാപാരികളാണ്. അടിയന്തരമായി ടൗണിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യം മാറ്റേണ്ടതും സുരക്ഷിതമായ രീതിയിൽ മാലിന്യങ്ങൾ സംസ്കരിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണെന്നും യോഗം വിലയിരുത്തി. കണ്ണൂർ ജില്ലയുടെ ഉത്തരവാദിത്വമുള്ള ആരോഗ്യമന്ത്രി KK ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ ഇരിട്ടിയിലും സമാനമായ യോഗം ചേർന്നിരുന്നു. 13-ാം തീയതി വൈകുന്നേരത്തിന് മുൻപായി ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് കീഴിലുള്ള സകല മേഖലകളിലെയും ദുരിതത്തിന്റെ കണക്ക് ശേഖരിച്ച് സർക്കാരിന് സമർപ്പിക്കണമെന്ന് KC ജോസഫ് ആവശ്യപ്പെട്ടു. 14-ന് ചേരുന്ന മന്ത്രിസഭ ക്യാബിനറ്റ് യോഗത്തിന് മുന്നോടിയായി എല്ലാ ജില്ലകളിലെയും കണക്കുകൾ ശേഖരിക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ TP രാഘവൻ, പ്രതിപക്ഷ നേതാവ് MC രാഘവൻ, സെക്രട്ടറി പ്രവീൺ, M വേലായുധൻ, MO മാധവൻ, CC മമുഹാജി, VB സന്തോഷ്, മുനീർ, ഹരിദാസൻ മാസ്റ്റർ, നിഷിത റഹ്മാൻ, മറ്റ് കൗൺസിലർമാർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. അതീവ ഗുരുതരമായ സാഹചര്യത്തിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മേഖലയിൽ മറ്റു മേഖലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രശ്നങ്ങളുടെ ഗൗരവവും താരതമ്യേന വളരെ കുറവാണ്. ഇരിട്ടി താലൂക്കിലുള്ള പ്രദേശങ്ങളിലൊക്കെ ജനങ്ങൾ ഭയപ്പാടിൽ സ്വന്തം ജീവൻ പോലും ഭയപ്പാടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടൽ പലയിടത്തെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ കെടുതികളുടെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തനമാണ് നമ്മളെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ശ്രീകണ്ഠപുരം നഗരത്തിലുള്ള പ്രത്യാസങ്ങളെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇന്ന് യോഗത്തിലുണ്ടായ പൊതുവായ കാരണം ഗവൺമെന്റ് വ്യത്യസ്തമായ ഡിപ്പാർട്ട്മെന്റുകൾ, റവന്യൂ, കൃഷി വകുപ്പ്, ആരോഗ്യ വകുപ്പ്, ഇതുമായി ബന്ധപ്പെട്ട ഓരോ ഡിപ്പാർട്ട്മെന്റുകളും ആ മേഖലയിലുണ്ടായ നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് വ്യക്തമായ കണക്കുകൾ ശേഖരിക്കണം. കാരണം ആ കണക്കുകൾ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ നാശനഷ്ടങ്ങളുമായി പ്രതികരിച്ചിരിക്കണം. ജനങ്ങളുടെ പ്രയാസം കണക്കിലെടുത്തുകൊണ്ട് ആ നാശനഷ്ടങ്ങൾക്ക് വ്യക്തമായ രൂപരേഖയാണ് തയ്യാറാക്കുന്നത്. 16-ാം തീയതി നഗരസഭയിൽ തന്നെ ഇവിടെയുള്ള 2 വില്ലേജുകളുടെ യോഗം ചേർന്ന് ആ കണക്കുകൾ വിലയിരുത്തി ഗവൺമെന്റിന് കണക്ക് സമർപ്പിക്കണം. 13-ാം തീയതി വൈകുന്നേരത്തിന് മുമ്പായിട്ട് ഈ മേഖലയിലുണ്ടായ ശ്രീകണ്ഠപുരം നഗരസഭയിലുണ്ടായ നാശനഷ്ടം സംബന്ധിച്ച് ഏകദേശമായ കണക്ക് ജില്ലാ കൊടുക്കണം. കാരണം 14-ാം തീയതി മന്ത്രിസഭ ക്യാബിനറ്റ് യോഗമുണ്ട്. അപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള നാശനഷ്ടങ്ങളുടെ വ്യക്തമായ ചിത്രം അവതരിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ 13-ാം തീയതി തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അവരുടെ ഡിപ്പാർട്ട്മെന്റിൽ കണക്കുകളുടെ രൂപ കൊടുക്കണം. ആ രീതിയിൽ ധാരണയാണ് യോഗം തിരിഞ്ഞത്. എനിക്കിവിടെ പ്രത്യേകം പറയാനുള്ളത് നമ്മുടെ നാശനഷ്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ഭാഗത്തു നിന്ന് ഉദ്യോഗസ്ഥന്മാരുടെ സജീവമായ പ്രവർത്തനങ്ങളൊക്കെ മഴക്കെടുതികൾക്കിടയിലും ഇതുമായി ബന്ധപ്പെട്ട റിലീഫ് പ്രവർത്തനങ്ങൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുന്നുണ്ട്. ഇതുമായി മുമ്പോട്ട്
പിന്നെ കൂടുതലായി ചെയ്യണമെന്ന് നമ്മളുടെ നഗരസഭയിലുള്ള പൊതുപ്രവർത്തകന്മാരുടെയും ഈ സംഘടനകളുടെ യോഗം വിളിച്ചു കൂട്ടി ആവശ്യമായ റിലീഫ് നമ്മൾ മുൻകൈയെടുക്കുന്നത്. ഗവൺമെന്റിന്റെ സഹായം ലഭിക്കുന്നതൊക്കെ ഒരു താമസമായിരിക്കും. ഈ കണക്കുകൾ പോയി വിവരസേവിച്ച് വരണം. അതിന് കാത്തിരിക്കാതെ അടിയന്തരമായ സഹായം ആവശ്യമാണെങ്കിൽ ആ സഹായത്തിന് വേണ്ടിയുള്ള ഒരു പൊതുവായ യോഗം വിളിച്ചു കൂട്ടി ഇവിടുത്തെ സംഘടനകളെ വ്യാപാരികളെ വിളിച്ചു കൂടി ചർച്ച ചെയ്യണം. ഏതായാലും പിന്നെ നേരത്തെ കഴിഞ്ഞ പ്രളയമുണ്ടായ അവസരം ചെയ്തതുപോലെ നഗരസഭകൾക്ക് വേണ്ടി അവരുടെ ഓൺ ഫണ്ടിൽ പണം ചെലവഴിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രോഗ്രസീവ് സാങ്ഷന് വേണ്ടി ഗവൺമെന്റിന് നടപടി സ്വീകരിക്കും. അപ്പോൾ ഓൺ ഫണ്ടിൽ നിന്ന് അത്യാവശ്യമായ പണം ചെലവഴിക്കാനുള്ള സാവകാശം ലഭിക്കും. അതുകൊണ്ടൊന്നും പോരാ. പക്ഷേ എങ്കിലും പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ ശ്രദ്ധ ഉണ്ടാകണം. ഏതായാലും നമ്മുടെ മേഖലയിലുണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി ഏതായാലും കാലത്തുള്ള കുറവായി നമുക്ക് ആശ്വാസമാണ്. മറ്റു മേഖലകളിലൊക്കെ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ വ്യാപകമായിരിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ പോലും ഉണ്ടായ ദുരന്തങ്ങളുടെ ഒരു 10 ഇരട്ടിയാണ് ഇടുക്കി വയനാട് ജില്ലകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളിൽ പോലും നമ്മുടെ വാർത്തകളൊന്നും വരുന്നില്ല. കാരണം അവിടെ കൂടുതൽ ഗ്രാമീണമായിരിക്കുന്നു. ഏതായാലും നമ്മൾ എല്ലാവരും കൂട്ടായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തനം ഉണ്ടാകണം. അതിനെ നഗരസഭയുടെ യോഗത്തിലുണ്ടായ തീരുമാനങ്ങൾ അനുസരിച്ച് ഉദ്യോഗസ്ഥരെ അറിയിച്ച് നമ്മൾ ചൂണ്ടിക്കാണിക്കാനുള്ളത് പ്രത്യേകമായി പറയാനുള്ളത്. വെള്ളപ്പൊക്ക ദുരിതത്തെ തരണം ചെയ്യുന്നതിനായി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഊർജിതമായ പ്രവർത്തനം നടത്തി വരുന്നതായി കെ സി ജോസഫ് MLA ശ്രീകണ്ഠാപുരത്ത് അറിയിച്ചു. സംഭവിക്കാത്ത അതീവ ഗുരുതരമായ നാശനഷ്ടങ്ങളാണ് മലയോര മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എരിക്കൂർ മണ്ഡലത്തിൻ്റെ മലയോര പ്രദേശങ്ങളിലുണ്ടായ വലിയ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ അതുമൂലമുണ്ടായി നിരവധി ആളുകളുടെ വീടുകൾ നഷ്ടപ്പെട്ടു. ഗ്രാമീണ ബോർഡുകൾ തകർന്നു. പലയിടത്തും കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ടു. കടകൾ വെള്ളം കയറി കടകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. അടിയന്തരമായി സംബന്ധിച്ച കണക്കുകൾ ശേഖരിച്ചുകൊണ്ട് ഗവൺമെൻറ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും കൂട്ടായ സഹകരണം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിൻ്റെ സമീപകാലത്തുണ്ടാകാത്ത ഒരു വലിയ അപകടമാണ് നാം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സഹകരിച്ചുകൊണ്ട് പരിഹാരമുണ്ടാക്കാൻ ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് ശ്രദ്ധിക്കണം. ജനശ്രീ സുസ്ഥിര വികസന മിഷന്റെ ശ്രീകണ്ഠാപുരം മണ്ഡലം കൺവെൻഷനും SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മെമ്പർമാരുടെ മക്കൾക്കുള്ള അനുമോദനവും ശ്രീകണ്ഠാപുരത്ത് നടന്നു. ഇന്ദിരാഭവനിൽ നടന്ന പരിപാടി ജനശ്രീ ചെയർമാൻ ചന്ദ്രൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. പ്രളയ ദുരിതത്തിൽ മരിച്ചവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ആരംഭിച്ച പരിപാടിയിൽ ജിയോ ജേക്കബ് സ്വാഗതം പറഞ്ഞു. M പ്രകാശൻ അധ്യക്ഷനായി. ജനശ്രീ ജില്ലാ ചെയർമാൻ ചന്ദ്രൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. ഡോക്ടർ KV ഫിലോമിന ആശംസ പ്രസംഗം നടത്തി. കുറച്ച് റിസ്ക് എടുത്ത് കുറച്ചുകൂടി ഇതുപോലുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിച്ചാൽ കുറച്ച് നമുക്ക് മണ്ഡലസഭക്ക് പ്രവർത്തിക്കാനുള്ള എന്തെങ്കിലും ഒരു ചെറിയ തുക കിട്ടുകയും ചെയ്യും. അപ്പൊ അതെല്ലാം കൂടി നമുക്ക് നല്ല ഒരു രൂപത്തിൽ നമുക്ക് നല്ല രൂപത്തിലുള്ള മണ്ഡലസഭയായി അല്ലെങ്കിൽ നല്ല രൂപത്തിലുള്ള യൂണിറ്റ് പ്രവർത്തനമായി മുന്നോട്ട് പോകണം. വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് മന്ദഗതിയിലായ വ്യാപാര മേഖല പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. ശ്രീകണ്ഠാപുരത്തെ വ്യാപാരികൾക്കുണ്ടായ നഷ്ടങ്ങൾ സർക്കാർ ഏറ്റെടുക്കണമെന്ന് വ്യാപാരികൾ. ശ്രീകണ്ഠാപുരം ടൗൺ സാധാരണ സ്ഥിതിയിലേക്ക്. 2 ദിവസങ്ങളിലായി വെള്ളം കയറിയതിനെ തുടർന്ന് വ്യാപാര മേഖല പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. 50ഓളം കടകളിൽ വെള്ളം കയറുകയും ലക്ഷങ്ങളുടെ നാശനഷ്ടം ഉണ്ടാകുകയും ചെയ്തു. ഇതിനെ തുടർന്ന് വ്യാപാരം തീരെ നടക്കാത്ത സ്ഥിതിയാണ് ശ്രീകണ്ഠാപുരം ടൗണിൽ ഉണ്ടായത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് വെള്ളം ഇറങ്ങിയത്. കച്ചവട സ്ഥാപനങ്ങളിൽ വ്യാപാരം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് വ്യാപാരികൾ. ഓരോ കച്ചവട സ്ഥാപനങ്ങളിലും വെള്ളം കയറിയതിനെ തുടർന്ന് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. റവന്യൂ വകുപ്പ്, സംസ്ഥാന സർക്കാർ എന്നിവർ മുൻകൈയെടുത്ത് വ്യാപാരികൾക്കുണ്ടായ നാശനഷ്ടത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നാണ് വ്യാപാരി നേതാക്കൾ പറയുന്നത്. കുറേ വർഷങ്ങളായി ശ്രീകണ്ഠാപുരത്ത് ഇതേപോലുള്ള വെള്ളപ്പൊക്കമുണ്ടായിട്ട് പെട്ടെന്നുണ്ടായ ഉരുൾപൊട്ടലും അതുപോലെ ശക്തിയായ മഴയും കൊണ്ട് ധാരാളം കടകളിൽ വെള്ളം കയറിയാണ്. സാധനങ്ങൾ മാറ്റുവാൻ പോലും സമയം കിട്ടാത്ത രീതിയിലാണ് അടിക്കടി നിമിഷം കൊണ്ട് വെള്ളം കയറുകയാണ് ചെയ്തത്. കോട്ടൂർ, അതുപോലെ ബസ് സ്റ്റാൻഡ്, സെൻട്രൽ ജംഗ്ഷൻ, CH നഗർ മുതലായ സ്ഥലങ്ങളിലൊക്കെ കടകളിലൊക്കെ വെള്ളം കയറി ധാരാളം നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഒരു വിധത്തിലും സഹിക്കാൻ കഴിയാത്ത നഷ്ടങ്ങളാണ് കച്ചവടക്കാർക്ക് സംഭവിച്ചിട്ടുള്ളത്. കാരണം ഓണം അതുപോലെ തന്നെ പെരുന്നാളും പ്രമാണിച്ച് ധാരാളം സ്റ്റോക്ക് ചെയ്ത അവസരമായിരുന്നു ഈ വെള്ളപ്പൊക്കം. അപ്രതീക്ഷിതമായിരുന്നു ഈ വെള്ളപ്പൊക്കം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഭീമമായ നഷ്ടങ്ങൾക്ക് കാരണമായി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ കച്ചവടക്കാരെ സംബന്ധിച്ച് നഷ്ടം താങ്ങാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് സർക്കാരുകൾ ഈ നഷ്ടത്തിന് പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചെങ്ങളായി പഞ്ചായത്തിൽ ഉണ്ടായ വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് ചെങ്ങളായി കൊവ്വപ്പുറം കൊയ്യം പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വേണ്ട അടിയന്തര സഹായം പഞ്ചായത്തിൽ നിന്ന് നൽകിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ഏരുവേശി പയ്യാവൂർ പഞ്ചായത്തുകളിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി പേർ ഒറ്റപ്പെട്ടിരുന്നു. ഈ രണ്ടു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് മലയോരത്തെ ചെങ്ങളായി പഞ്ചായത്തിലാണ് നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടത്. പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ 1-2 ദിവസങ്ങളിലായി വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. കനത്ത മഴയെ തുടർന്ന് ചെങ്ങളായി കൂപ്പുറം പ്രദേശങ്ങളിൽ 19ഓളം കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതിൽ 5 കുടുംബങ്ങൾ പഞ്ചായത്തിൻ്റെ ദുരിതാശ്വാസ വില്ലേജും പഞ്ചായത്തും ഒക്കെ ഇടപെട്ടുകൊണ്ട് ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും മറ്റു കുടുംബങ്ങളെല്ലാം അവരുടെ ബന്ധു വീട്ടിലേക്ക് മാറി താമസിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ കൊയ്യം പ്രദേശങ്ങളിൽ കൊയ്യം പൂഴിക്കടവ് റോഡ്, അതായത് കൊയ്യം മുനമ്പ് പ്രദേശത്ത് ഒരു 7 കുടുംബം ഒറ്റപ്പെട്ട നിലയിൽ ചുറ്റും വെള്ളത്താൽ പ്രയാസം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം കയറി തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ വില്ലേജ് അധികാരികളെ വിവരം അറിയിക്കുകയും അവർ വില്ലേജ് ഓഫീസറും ആളുകളും അടക്കം പഞ്ചായത്ത് എന്ന നിലയിൽ ഞങ്ങളും ജനങ്ങളും പ്രദേശത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളും നല്ല സജീവമായ ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ഒറ്റപ്പെട്ടു പോയ 1-2 കുടുംബങ്ങൾ മുങ്ങം പ്രദേശങ്ങളിൽ രാത്രിയിൽ ഫയർഫോഴ്സിനെ അടക്കം വിളിച്ചുകൊണ്ടാണ് അവരെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്കൊക്കെയുള്ള സഹായം ഗവൺമെൻറ്റും റവന്യൂ ഒക്കെ ഇടപെട്ടുകൊണ്ട് അതിൻ്റെ എത്ര നഷ്ടം ഉണ്ട് എന്നുള്ളതൊക്കെ കണക്കാക്കിയിട്ടുള്ള റിപ്പോർട്ടടക്കം പോയി അത് ഗവൺമെൻറ് അതിന് വേണ്ട എല്ലാ സഹായം ചെയ്തു കൊടുക്കുമെന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. കാലവർഷക്കെടുതിയിൽ വെള്ളം കയറി പയ്യാവൂർ, ഉളിക്കൽ, ഏരുവേശി, ചെങ്ങളായി, ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി എന്നീ സ്ഥലങ്ങളിലെ കർഷകർക്ക് വൻ കൃഷിനാശം. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കിയിരിക്കുന്നത്. വെള്ളപ്പൊക്ക ഭീഷണിയിൽ കാർഷിക മേഖലയിൽ തീരാ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പയ്യാവൂർ, ഉളിക്കൽ, ഏരുവേശി, ചെങ്ങളായി, ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി എന്നീ സ്ഥലങ്ങളിൽ വാഴ കൃഷിയും കപ്പ കൃഷിയും പച്ചക്കൃഷിയും നെൽകൃഷിയുമാണ് നശിച്ചു പോയിട്ടുള്ളത്. ഇത് ഓരോ കർഷകർക്കും ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിരവധി കർഷകർ ഒത്തുചേർന്ന് നടത്തിയ കൃഷിസ്ഥലങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വെള്ളത്തിനടിയിലാണ്. ഉരുൾപൊട്ടൽ രൂക്ഷമായതിനെ തുടർന്നാണ് കാർഷിക മേഖലയിൽ ഇത്രയേറെ നഷ്ടമുണ്ടായിരിക്കുന്നത്. ഈ പഞ്ചായത്തുകളെല്ലാം തന്നെ ജനങ്ങൾ കാർഷിക മേഖലയെ ആശ്രയിച്ചാണ് ജീവിതം കണ്ടെത്തുന്നത്. ഇത്തരത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായതിനെ തുടർന്ന് കർഷകർ ദുരിതക്കിണിയിലായിരിക്കുകയാണ്. പള്ളിമുറ്റത്ത് മദ്യവിൽപ്പന. പൂപ്പറമ്പ് സെന്റ് ഫോസ്കോ ദേവാലയത്തിന് മുൻപിൽ വെച്ച് മദ്യവിൽപ്പന നടത്തിയ ചിറക്കൽ സന്തോഷിനെ ശ്രീകണ്ഠപുരം എക്സൈസ് അറസ്റ്റ് ചെയ്തു. ഇയാളിൽ നിന്ന് 3 ലിറ്റർ മദ്യം പിടികൂടി. ശ്രീകണ്ഠപുരം എക്സൈസ് ഇൻസ്പെക്ടർ TP ജനാർദ്ദന്റെ നേതൃത്വത്തിൽ ഈവനിംഗ് പെട്രോളിങ്ങിനിടെ പൂപ്പറമ്പ് സെന്റ് ഫോസ്കോ പള്ളി ഗ്രൗണ്ടിൽ വെച്ച് മദ്യം വിൽപ്പന നടത്തുന്നതിനിടയിൽ ഒരാളെ പിടികൂടി. ചിറക്കൽ സന്തോഷിനെയാണ് പിടികൂടിയത്. ഇയാളിൽ നിന്ന് മദ്യം വാങ്ങിയ ആൾ ഓടി രക്ഷപ്പെട്ടു. ഇയാളുടെ ഫോണിൽ മദ്യത്തിനായി നിരവധി കോളുകളാണ് വന്നത്. ഇവരെക്കുറിച്ചും ഓടിപ്പോയ ആളിനെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണ്. പൂപ്പറമ്പ് മേഖലയിൽ അനവധി വ്യാജമദ്യ വിൽപ്പനക്കാരുണ്ട്. 3 മാസം മുമ്പ് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനെ മദ്യവിൽപ്പന നടത്തിയതിന് അറസ്റ്റ് ചെയ്തിരുന്നു. സന്തോഷിൽ നിന്നും 3 ലിറ്റർ മദ്യം കസ്റ്റഡിയിലെടുത്തു. ഇയാൾ മുൻ അബ്കാരി കേസിലെ പ്രതിയാണ്. പ്രതിയെ തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. പ്രിവന്റീവ് ഓഫീസർ PR സജീവ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ MV അഷ്റഫ്, K രത്നാകരൻ, PV പ്രകാശൻ, K രമേശൻ, TO വിനോദ്, ഡ്രൈവർ കേശവൻ എന്നിവർ പങ്കെടുത്തു. റേഞ്ചിന്റെ പല ഭാഗങ്ങളിലും തുടർന്നും റെയ്ഡ് നടത്തുമെന്നും വ്യാജമദ്യ വിതരണവും ഉൽപാദനത്തെയും കുറിച്ച് വിവരം ലഭിക്കുന്നവർ എക്സൈസിനെ അറിയിക്കണമെന്നും ഇൻസ്പെക്ടർ PP ജനാർദ്ദനൻ അറിയിച്ചു. ഷുഹൈബ് വധക്കേസിൽ CBI അന്വേഷണം വന്നാൽ കണ്ണൂരിലെ CPIഎമ്മിന്റെ അടിത്തറ ഇളകുമെന്ന് K സുധാകരൻ. എടനൂരിൽ കൊല്ലപ്പെട്ട ഷുഹൈബിന്റെ കൊലയാളികളെ മുഴുവൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് DCC പ്രസിഡന്റ് സതീശൻ പാച്ചേനി കളക്ടറേറ്റ് മുന്നിൽ നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CBI അന്വേഷിച്ചാൽ കേസ് അവിടെ ഒതുങ്ങില്ലെന്നും അത് കണ്ണൂരിലെ CPM കേന്ദ്രങ്ങളിൽ വരെ ഇളക്കമുണ്ടാക്കുമെന്നും അവർ ഭയക്കുന്നുണ്ടെന്നും സുധാകരൻ ആരോപിച്ചു. മാത്രമല്ല കണ്ണൂരിൽ പാർട്ടിക്ക് വളരെ വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് CBI അന്വേഷണത്തെ എതിർക്കുന്നതെന്നും തങ്ങൾക്ക് ഏതായാലും പരമോന്നത കോടതിയെ വിശ്വാസമുണ്ടെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. ഒന്ന്, CBI അന്വേഷണം വന്നാൽ വരാൻ പോകുന്ന ഗൂഢാലോചനയുടെ രഹസ്യം പുറത്തു വന്നാൽ കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ പ്രസ്ഥാനം കരുത്തുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് അഭിമാനിക്കുന്ന CPM-ന് രാഷ്ട്രീയമായ തിരിച്ചടി ഉണ്ടാകും. ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. ആരൊക്കെയാണ് ഇതിൽ പ്രതികളെന്ന് നമുക്കറിയാം. കുറ്റപത്രം സമർപ്പിച്ചില്ലേ? ലോക്കൽ സെക്രട്ടറി ഈ കേസിൽ പ്രതിയാണെന്ന് പോലീസ് പറയുന്നു. 6 മാസമായിട്ടും ഒരു ലോക്കൽ സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്യാൻ കണ്ണൂരിലെ പോലീസ് അന്വേഷണ ടീമിന് സാധിച്ചില്ല എന്ന് പറയുന്നതിന്റെ യുക്തി എന്താ?
അഭിമന്യുവിന്റെ കൊലയാളികളെയും ഗൂഢാലോചന നടത്തിയവരെയും കണ്ടെത്താൻ അർദ്ധരാത്രിയാണ് പോലീസ് വീടുകയറി ചെറുപ്പക്കാരായ SDPI പ്രവർത്തകരെയും മറ്റ് പിടിച്ചുകൊണ്ടുപോയത്. ഷുഹൈബിനെ വെട്ടിനുറുക്കിയ ഘാതകരെ പിടിക്കാൻ 6 മാസമായിട്ടും പോലീസിന് കഴിയുന്നില്ല. ഇതുതന്നെ പിണറായിയുടെ പോലീസും ക്രിമിനലുകളും ഒത്തുകളിക്കുകയാണെന്നതിന് തെളിവല്ലേ എന്നും സുധാകരൻ ചോദിച്ചു. പക്ഷേ ആ കൊലപാതകം കോളേജ് ക്യാമ്പസിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന്, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിന് സ്വാതന്ത്ര്യം നൽകാത്ത SFIയുടെയും DYFIയുടെയും ചുമട്ടുതൊഴിലാളികളുടെയും കിരാതമായ ഏകാധിപത്യ പ്രവണതക്കെതിരെ ഉയർന്നു വന്ന വികാരത്തിന്റെ രക്തസാക്ഷിയ അഭിമന്യു. ജില്ലയിലെ കാലവർഷക്കെടുതിയിലുള്ള ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ UDF നേതാക്കൾക്ക് ദുരന്ത സ്ഥലങ്ങൾ സന്ദർശിക്കേണ്ടതിനാൽ 48 മണിക്കൂർ നിരാഹാര സമരം നേരത്തെ തന്നെ അവസാനിപ്പിച്ചു. ചടങ്ങിൽ DCC സെക്രട്ടറി ചന്ദ്രൻ തില്ലങ്കേരി അധ്യക്ഷനായിരുന്നു. KP സാജു, സുമാ ബാലകൃഷ്ണൻ, VA നാരായണൻ, സജി ജോസഫ്, പ്രൊഫസർ AD മുസ്തഫ, മാർട്ടിൻ ജോർജ്, M നാരായണൻകുട്ടി, MP മുരളി, KP മോഹനൻ, VK അബ്ദുൽ ഖാദർ മൗലവി, PT ജോസ്, ഇല്ലിക്കൽ അഗസ്റ്റി, കൊല്ലപ്പെട്ട ഷുഹൈബിന്റെ പിതാവ് മുഹമ്മദ് സവാദ് തുടങ്ങിയവർ പങ്കെടുത്തു. കർക്കിടക വാദിനത്തിൽ ബലിതർപ്പണത്തിനായി പയ്യാമ്പലത്ത് 100 കണക്കിന് ആളുകൾ. ബലിതർപ്പണത്തിനെത്തിയവർക്ക് സഹായമായി IRPCയുടെ ഹെൽപ്പ് ഡെസ്കും സജീവമായി. പിതൃക്കൾക്ക് മോക്ഷം, അനുഷ്ഠിക്കുന്നയാൾക്ക് സമൃദ്ധിയും ഐശ്വര്യവും. കർക്കിടക ബലി യഥോചിതം ആചരിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ നിരവധി. ദാനശീലൻ എന്ന പേരുകേട്ട സൂര്യപുത്രൻ കർണന് മരണാനന്തരം സ്വർഗം ലഭിച്ചെങ്കിലും പിതൃതർപ്പണം യഥാവിധി നടത്താതിരുന്നതുകൊണ്ട് ഉണ്ടായ ദുരിതവും ദക്ഷിണായ കാലത്തെ പിതൃതർപ്പണത്തിന്റെ പ്രാധാന്യവും അറിയാം. മലയാള കലണ്ടർ പ്രകാരം അവസാന മാസമാണ് കർക്കിടകം. കേരളത്തിലെ ഹിന്ദുക്കൾക്ക് അതീവ പ്രാധാന്യമുള്ള ചടങ്ങാണ് കർക്കിടകത്തിലെ കറുത്തവാവിന് ആചരിക്കുന്ന വാവുബലി. ദേവന്മാരുടെ ദിനമെന്നും ഈ ദിനത്തെ വിളിക്കപ്പെടുന്നു. തീർത്ഥകരകളിലും ക്ഷേത്രങ്ങളിലും മാത്രമല്ല വീടുകളിലും ബലിച്ചടങ്ങുകൾ നടത്താം. കേരളത്തിൽ പൗർണമി വെളുത്തവാവെന്നും അമാവാസി കറുത്തവാവെന്നും വിളിക്കപ്പെടുന്നു. ഇതിനാലാണ് കർക്കിടകത്തിലെ അമാവാസി നാളിൽ നടക്കുന്ന ബലിച്ചടങ്ങുകളെ കർക്കിടക വാവുബലി എന്നറിയപ്പെടുന്നത്. ദക്ഷിണായ കാലം ഹിന്ദുക്കളെ സംബന്ധിച്ച് പിതൃകാര്യങ്ങൾക്ക് അനുയോജ്യമായതിനാൽ കർക്കിടകത്തിലെ കറുത്തവാവ് പ്രാധാന്യത്തോടെയാണ് ആചരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇതേ ദിവസം ആടി അമാവാസി എന്നാണ് അറിയപ്പെടുന്നത്. പിതൃപുണ്യം ലഭിക്കാൻ ദക്ഷിണായ കാലത്തെ ചടങ്ങുകൾ കൂടുതൽ അനുയോജ്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ കാരണത്താൽ മരിച്ചയാളുടെ ആണ്ടുബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പരിഹാരം കൂടിയാണ് കർക്കിടക ബലി. പ്രാർത്ഥിക്കാം. ഓം പിതൃവംശേ യജാന്യേ ബാന്ധവാനുദാഹ യേനേ കുലേ യുക്തപിണ്ഡ പുത്രദ്വാര വിവർജിത വിരൂപ ആമഗർഭാശ്ച നാദാനാദ കുലേ മമ ധർമ്മപിണ്ഡോ മയാദത്തോ അക്ഷയ ഉപദിഷ്ടതോ വെച്ചോളൂ. ഇനി ബാക്കിയുള്ള പഴത്തിൽ 3-1 എടുക്കുമല്ലോ. ഒറ്റ നമ്പർ ചൂതാട്ടം നടക്കുന്നതിനിടെ നടുവിൽ നിന്നും ഒരാൾ പിടിയിലായി. ലോട്ടറി ടിക്കറ്റിന്റെ മറവിൽ ഒറ്റ നമ്പർ ചൂതാട്ടം നടത്തുന്ന PV രാജീവൻ എന്നയാളെയാണ് പോലീസ് പിടികൂടിയത്. നടുവിൽ പുലിക്കുരുമ്പയിലെ TG രാജീവനെയാണ് ശ്രീകണ്ഠപുരം SI പ്രകാശനും സംഘവും പിടികൂടിയത്. 47 വയസ്സാണ് ഇയാൾക്ക്. നടുവിൽ പഞ്ചായത്ത് ഓഫീസ് റോഡിൽ വെച്ചാണ് ഒറ്റ നമ്പർ ചൂതാട്ടം നടത്തുന്നതിനിടെ ഇയാളെ പോലീസ് പിടിച്ചത്. ഇയാളിൽ നിന്ന് 33,920 രൂപ പോലീസ് പിടിച്ചെടുത്തു. ലോട്ടറി ടിക്കറ്റിന്റെ മറവിൽ ഒറ്റ നമ്പർ എഴുതി കൊടുക്കുന്ന മലയോര മേഖലയിലെ പ്രധാന കണ്ണിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്രധാന കവാടം വഴി എത്തുന്ന വാഹനങ്ങൾക്ക് തിരിച്ചുപോകാൻ പുതിയ വഴി ഒരുങ്ങുന്നു. നിലവിലുള്ള വഴിയുടെ തെക്ക് ഭാഗത്താണ് പുതിയ വഴി ഒരുങ്ങുന്നത്. റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ വഴി നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ 1 മാസത്തിനകം പൂർത്തിയാകും. ഇവിടെ ഇന്റർലോക്ക് പതിക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുകയാണ്. പ്ലാസ കവലയോട് ചേർന്നുള്ള റോഡിലേക്കാണ് പുതിയ കവാടം നിർമ്മിക്കുന്നത്. റോഡരികിലെ മതിൽ ഇതിനായി പൊളിച്ചു നീക്കണം. പുറത്തേക്കുള്ള വഴിയുടെ ഇരുവശവും റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള യാത്രക്കാർക്ക് നടക്കാനുള്ള നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്. പുതിയ വഴി തുറന്നുകൊടുത്താൽ MRA കെട്ടിടവും റെയിൽവേ ആശുപത്രിയും കഴിഞ്ഞ് മുന്നോട്ടുള്ള വഴിയിലായിരിക്കും വാഹനങ്ങൾ തിരിച്ച് പുറത്തേക്ക് പോവുക. റിലയൻസ് കമ്പനിയുടെയും അംബാനിമാരുടെയും അംബാസിഡറായി മാറിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് ജെയിംസ് മാത്യു MLA. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കിസാൻ സഭ നടത്തുന്ന ജയിൽ നിരക്കൽ സമരത്തിന് ഐക്യദാർഢ്യവുമായി കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 4 കൊല്ലത്തിനിടയിൽ 100 കണക്കിന് രാജ്യങ്ങൾ സന്ദർശിച്ച പ്രധാനമന്ത്രിയുടെ സന്ദർശന പരിപാടി ഒരു വീഡിയോയിൽ പകർത്തിയാൽ അത് വിറ്റ കാശുകൊണ്ട് രാജ്യത്തെ കടം തീർക്കാമായിരുന്നു. സഫാരി ചാനലിലെ സന്തോഷ് ജോർജ് കുളങ്ങരയെയും കടത്തിവിട്ടിരിക്കുകയാണ് നരേന്ദ്രമോദിയെന്നും ജെയിംസ് മാത്യു MLA പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് വലിയ വാദവിവാദങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലുണ്ടായി. ഇന്ത്യൻ ഇടതുപക്ഷം ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് ഉചിതം. നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും, 2ാം UPA സർക്കാരിന്റെ രൂപീകരണത്തിനും ആ സർക്കാരിന്റെ അധപ്പതനത്തിനും
അത് ഇന്ന് അധികാരത്തിലിരിക്കുന്ന BJP ഗവൺമെന്റിന്റെ വാഴ്ചയ്ക്കും വഴിവെച്ചുവെങ്കിൽ പോലും വഴിവെച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിൽ പോലും നമ്മുടെ രാജ്യം സാമ്രാജ്യത്വ ശക്തികൾക്ക് കീഴ്പ്പെട്ട് രാജ്യത്തിന്റെ സ്വതന്ത്ര പരമാധികാരം പോലും നഷ്ടപ്പെടുന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അവിടെ RSSനേക്കാൾ BJPയേക്കാൾ ആദ്യം രാജ്യസ്നേഹികൾ ചെറുത്തു തോൽപ്പിക്കേണ്ടത് വൈദേശിക കടന്നുകയറ്റത്തെ തന്നെയായി. കാർഷിക മേഖലയിലും തൊഴിലിടങ്ങളിലും കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അഖിലേന്ത്യാ കിസാൻ സഭയുടെയും CITU-വിന്റെയും സംയുക്ത നേതൃത്വത്തിലാണ് രാജ്യവ്യാപകമായി സമരം നടത്തിയത്. കാർഷിക കടങ്ങൾ എഴുതി തള്ളുക, സ്വാമിനാഥൻ കമ്മീഷൻ നിർദ്ദേശിച്ച നിലയിൽ മിനിമം താങ്ങുവില പ്രഖ്യാപിക്കുക, വിദേശ നിക്ഷേപം അവസാനിപ്പിക്കുക, കർഷകർക്ക് 5000 രൂപ പെൻഷൻ അനുവദിക്കുക, കൃഷിയിടങ്ങളിൽ വെള്ളവും വൈദ്യുതിയും എത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. OV നാരായണൻ, പനോളി വത്സൻ തുടങ്ങിയവരും സംസാരിച്ചു. സർക്കാർ ചിട്ടി സ്ഥാപനമായ KSFE ശ്രീകണ്ഠാപുരം ബ്രാഞ്ചിന് മൾട്ടി ഡിവിഷൻ ചിട്ടി നടത്താൻ സർക്കാർ അനുമതി. 10 ലക്ഷം രൂപയുടെ ചിട്ടിക്കാണ് അനുമതി ലഭിച്ചത്. KSFE ശ്രീകണ്ഠാപുരം ബ്രാഞ്ചിൽ മൾട്ടി ഡിവിഷൻ ചിട്ടി നടത്തുവാൻ സർക്കാർ അനുമതി. 10 ലക്ഷം രൂപ വരെയുള്ള ചിട്ടിക്ക് ഒരു നറുക്കും 3 ലേലവുമാണ് ഉണ്ടാകുക. പ്രതിമാസ നറുക്കെടുപ്പിൽ ഒരാൾക്ക് 9.5 ലക്ഷം രൂപ വരെ ചിട്ടി പണമായി ലഭിക്കും. കൂടാതെ 3 ലേലത്തിനും ഒരാൾക്ക് പങ്കെടുക്കാം. ചിട്ടി കിട്ടാത്തവർക്ക് 5 ലക്ഷം രൂപ വരെ വായ്പാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പൊന്നോണ ചിട്ടി 2018 എല്ലാ ആനുകൂല്യങ്ങളും ഇതിന് ലഭിക്കും. ചിട്ടി അടുത്ത മാസം ആദ്യം തുടങ്ങുമെന്ന് സീനിയർ ബ്രാഞ്ച് മാനേജർ T രാജ്കുമാർ അറിയിച്ചു. KSFE ശ്രീകണ്ഠാപുരം ബ്രാഞ്ച് ഈ ഓണക്കാലത്ത് പുതിയ ഒരു പദ്ധതി ഇവിടുത്തെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതാണ് ഈ പൊന്നോണ ചിട്ടി 2018 ഉൾപ്പെടുത്തുന്ന മൾട്ടി ഡിവിഷൻ ചിട്ടി എന്നാണ് പറയുക. മൾട്ടി ഡിവിഷൻ ചിട്ടി എന്ന് പറഞ്ഞാൽ അത് നറുക്കു ലേല ചിട്ടിയാണ്. ഒരു ചിട്ടിയിൽ തന്നെ ഒരു നറുക്കും 3 ലേലവുമാണ്. ഒരു മാസം 4 പേർക്ക് ചിട്ടിപ്പണം കിട്ടുന്ന ഒരു പുതിയ പദ്ധതിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നറുക്കിൽ കിട്ടുന്ന വ്യക്തിക്ക് 9,50,000 രൂപയാണ് ഒരു മാസം ലഭിക്കുക. സ്ഥിര നിക്ഷേപമാക്കുകയാണെങ്കിൽ ഏകദേശം ചിട്ടിപ്പണം അടക്കേണ്ട തുക തന്നെ പലിശയായി ലഭിക്കുന്ന ഒരു പുതിയ പദ്ധതിയാണ് ഇത്. അതുപോലെ തന്നെ 40% കുറവിൽ ചിട്ടി പിടിച്ചെടുക്കാനുള്ള സൗകര്യവും ഇതിൽ ലഭ്യമാണ്. ഈ ചിട്ടി ഈ പ്രദേശത്തെ മലയോര മേഖലയിലെ ജനങ്ങൾ ഇരുകൈയിൽ നീട്ടി സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വെള്ളപ്പൊക്ക ദുരിതത്തിന് ആശ്വാസമേകാൻ സർക്കാരിന്റെ ഊർജിത പരിശ്രമം മുന്നോട്ട്. ശ്രീകണ്ഠപുരത്തെ വെള്ളപ്പൊക്ക ദുരിതം പരിഹരിക്കാനും KSEയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ധാരണ. മാലിന്യ നിർമ്മാർജ്ജന പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കും. കർക്കിടക വാവിന് ആത്മാക്കൾക്ക് ശാന്തിയേകാൻ പയ്യാമ്പലത്ത് ബലിതർപ്പണവുമായി വിശ്വാസികളുടെ പ്രവാഹം. പള്ളിമുറ്റത്ത് വിദേശമദ്യം വിൽപ്പന നടത്തിയ വ്യക്തി പിടിയിൽ. പൂപ്പറമ്പ് പള്ളിക്ക് മുന്നിലായിരുന്നു സംഭവം. വാർത്തകൾ സമാപിക്കുന്നു.